ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു കിറ്റാസ് ഡെയിലി. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന 4 ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. നമുക്കപ്പോൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാനായിട്ട് മാവ് പുളിപ്പിക്കാൻ വയ്ക്കുക അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു 15 മിനിറ്റിൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. നമുക്കപ്പോൾ എങ്ങനെയാണ് ഈസി ആയിട്ടുള്ള ഈ ബ്രേക്ക്ഫാസ്റ്റുകൾ റെഡിയാക്കി എടുക്കാൻ നോക്കാം. ആദ്യം നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് മുളകൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു ചട്ടിയിലേക്ക് 2 ടീസ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഓയിൽ ചൂടായി വരുമ്പോൾ 1/2 ടീസ്പൂൺ ജീരകം, 1 ടീസ്പൂൺ കടലപ്പരിപ്പ്, 1 ടീസ്പൂൺ ഉഴുന്ന്, 3 ഉണക്കമുളക് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 8ഓ 10ഓ കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് വറുത്ത് മാറ്റിയെടുക്കാം. ഇനി നല്ലപോലെ ചൂടറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 കപ്പോളം റവ കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. ഇനി പൊടിച്ചെടുത്തിട്ടുള്ള റവയിലേക്ക് 1/2 കപ്പോളം തൈര് ചേർത്ത് കൊടുക്കുക. 3/4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്തിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ നമുക്ക് മാവ് റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് കൊടുക്കുക. അതുപോലെ 1/4 ടീസ്പൂൺ ഇഞ്ചി ഗ്രേറ്റ് ചെയ്തിട്ട് കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അപ്പം റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് പാൻ ചൂടായി വരുമ്പോൾ ഓരോ തവിയായി മാവ് കോരി ഒഴിച്ച് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ അപ്പം ചൂടായി വരുമ്പോൾ തന്നെ അതിന് മുകളിലായിട്ട് നിറയെ ഹോൾസ് വരും. അപ്പോൾ മൂടി വെച്ചിട്ട് 1 മിനിറ്റൊക്കെ ആകുമ്പോൾ കറക്റ്റായിട്ട് അപ്പം വെന്ത് വന്നിട്ടുണ്ടാകും. നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ളൊരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. നമുക്ക് ഈ ഒരു അപ്പം റെഡിയാക്കി എടുക്കാനായിട്ട് 6 കഷ്ണം ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി ഈ ബ്രെഡിൻ്റെ സൈഡെല്ലാം കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് വൈറ്റ് ബ്രെഡ് എടുത്തിട്ടുള്ള, ഇതിന് പകരം നിങ്ങൾക്ക് ബ്രൗൺ ബ്രെഡ് ആണെങ്കിലും യൂസ് ചെയ്യാം. ഇപ്പോൾ ഞാനിത് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി 6 കഷ്ണം ബ്രെഡും നമുക്കൊരു ബൗളിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 1/2 കപ്പോളം റവ ചേർത്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂണോളം അരിപ്പൊടി, 1/4 കപ്പോളം അധികം പുളിയില്ലാത്ത തൈര്, 1/4 കപ്പോളം തന്നെ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി റവയും അതുപോലെ തന്നെ ബ്രെഡൊക്കെ ഒന്ന് കുതിർന്ന് വരാനായിട്ട് കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് കുഴച്ച് 1 20 മിനിറ്റോളം മാറ്റി വയ്ക്കാം. 20 മിനിറ്റിന് ശേഷം ഇപ്പോൾ റവയൊക്കെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് അരച്ചെടുക്കുക. അപ്പോൾ നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് വെള്ളം കുറവായിട്ടുണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഏകദേശം 1/2 കപ്പിനടുത്ത് വെള്ളം ഒഴിച്ച് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ മാവ് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗളിലേക്ക് 1 സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇനി 1 തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂണോളം മല്ലിയില അരിഞ്ഞത്, 1 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി അപ്പം റെഡിയാക്കി എടുക്കാനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഓരോ തവിയായി മാവ് കോരി ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കുക. അപ്പോൾ ചെറു കുറച്ച് കട്ടിയിൽ നല്ല സോഫ്റ്റായിട്ടാണ് നമുക്ക് ഈ ഒരു അപ്പം കിട്ടുക. ഇതിന് മുകളിലായിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള തക്കാളിയും സവാളയൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇതിന് മുകൾ ഭാഗമൊക്കെ ഒന്ന് വെന്ത് വന്നതിന് ശേഷം വേണം മറിച്ചിട്ട് കൊടുക്കാനായിട്ട്. ഇനി മുകളിലും അതുപോലെ സൈഡിലൊക്കെ ഒന്നുകിൽ ഓയിലോ അല്ലാന്നുണ്ടെങ്കിൽ നെയ്യോ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ മുകൾ ഭാഗമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി മറിച്ചിട്ട് കൊടുക്കുക. ഇനി മറിച്ചിട്ട് കൊടുത്തിട്ട് അധികം നേരം വെക്കേണ്ട ആവശ്യമില്ല. 1 മിനിറ്റോളമൊക്കെ വെച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ തക്കാളിയും സവാളയൊക്കെ വെന്ത് വന്നിട്ടുണ്ടാവും. ഇപ്പോൾ ദാ റെഡി ആയിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെ മുഴുവനും റെഡിയാക്കി എടുക്കുക. മിക്സിയുടെ ജാറിലേക്ക് 1/2 കപ്പോളം ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി 1/2 കപ്പോളം തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം.
മുക്കാൽ കപ്പോളം ചോറ് ചേർത്ത് കൊടുക്കുക. ഗോതമ്പ് പൊടി എത്രയാണ് എടുക്കുന്നത് അതിൻ്റെ നേർപകുതി വേണം ചോറ് ചേർത്ത് കൊടുക്കാനായിട്ട്. നമുക്ക് അരച്ചെടുക്കാൻ ആവശ്യത്തിനായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ആദ്യം 1.5 കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം വെള്ളം കുറവുണ്ടെന്ന് വെച്ചാൽ രണ്ടാമത് നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ആദ്യം 1.5 കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മുട്ട കൂടെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഇനി നല്ല പോലെ ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തിട്ടുള്ള മാവ് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ മാവ് കട്ടിയായിട്ടുണ്ടെന്ന് വെച്ചാൽ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇപ്പോൾ കുറച്ചുകൂടെ മാവ് ലൂസായിട്ട് വേണം. അപ്പോൾ ഞാനൊരു 1/2 കപ്പോളം കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തം ഇപ്പോൾ ഒരു 1.75 കപ്പോളം വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാവിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1/4 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി വീണ്ടും ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി അരച്ചെടുത്തിട്ടുള്ള മാവ് ഒരു 10 മിനിറ്റോളം മാറ്റി വയ്ക്കുക. നമുക്ക് പപ്പം കുറച്ചുകൂടെ സോഫ്റ്റ് ആയിട്ട് കിട്ടും. നമ്മളിതിലേക്ക് മുട്ടയും അതുപോലെ ബേക്കിംഗ് സോഡയൊക്കെ ചേർത്തിട്ടുള്ള കാരണം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പാണ് കിട്ടുക. ഇനി ഇതൊരു 10 മിനിറ്റ് മാറ്റി വയ്ക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒരു പാൻ ചൂടാവുമ്പോൾ ഓരോ തവിയായിട്ട് മാവ് കോരി ഒഴിച്ച് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ അപ്പത്തിൻ്റെ മുകളിലൊക്കെ നിറയെ ഹോൾസ് വരും. അതിനുശേഷം മൂടി വെച്ച് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേവിക്കുക. ഏകദേശം 1 മിനിറ്റൊക്കെ ആകുമ്പോൾ അപ്പം കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ എല്ലാ അപ്പവും റെഡിയാക്കി എടുക്കുക. ഈ അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനായിട്ട് മുട്ട റോസ്റ്റ് കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ അതിന് മുൻപ് മുട്ട റോസ്റ്റിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. ഒരു ബൗളിലേക്ക് 1/4 കപ്പോളം വെള്ളം അവൽ ചേർത്ത് കൊടുക്കുക. ഇനി അവൽ ഒന്ന് കഴുകിയെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് 1 കപ്പോളം റവ ചേർത്ത് കൊടുക്കുക. 1/2 കപ്പ് അധികം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കുക. ഇനി 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. നമ്മൾ ഏത് കപ്പിലാണോ അളന്നെടുത്തിട്ടുള്ളത് അതും അതേ കപ്പിൽ തന്നെ അളന്നെടുക്കുക. അപ്പോൾ 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം റവയും അതുപോലെ അവലൊക്കെ കുതിർന്ന് വരാനായിട്ട് ഒരു 10 മിനിറ്റോളം മാറ്റി വയ്ക്കാം. ഞാനൊരു 10 മിനിറ്റോളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റവയും അതുപോലെ അവരൊക്കെ നല്ല പോലെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്ക് അരച്ചെടുക്കാനായിട്ട് ഇതെല്ലാം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ അപ്പത്തിൻ്റെ മാവിൻ്റെ പാകം എന്ന് വെച്ചാൽ നമ്മൾ ദോശമാവിൻ്റെയൊക്കെ ഒരു പാകത്തിന് വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുക. റവയും അതുപോലെ അവരൊക്കെ നല്ല പോലെ അരഞ്ഞ് കിട്ടുന്ന പാകത്തിന് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുക. ഞാനിപ്പോൾ മാവ് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഈ അപ്പം നമ്മൾ പുളിപ്പിക്കാനോ ഒന്നും വെക്കണില്ല. അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടൊക്കെ വരാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂണോളം പാല് ചേർത്ത് കൊടുക്കാം. ഇനി വീണ്ടും ഒന്നുകൂടെ ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് മാവ് കൂടുതൽ കട്ടിയായിട്ട് തോന്നാമെന്ന് വെച്ചെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് അപ്പം റെഡിയാക്കാനായിട്ട് ഒരു പാൻ ചൂടാക്കാനായിട്ട് വയ്ക്കാം. പാൻ ചൂടായി വരുമ്പോൾ ഓരോ തവിയായിട്ട് മാവ് കോരി ഒഴിക്കാം. ഞാനിപ്പോൾ 1 തവി മാവ് കോരി ഒഴിച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ അപ്പം റെഡിയായിട്ട് കിട്ടും. 1 മിനിറ്റ് മുതൽ ഒരു 2 മിനിറ്റോളൊക്കെ ആകുമ്പോഴേക്കും നല്ല പോലെ അപ്പത്തിന് മുകളിലൊക്കെ നിറയെ ഹോൾസൊക്കെ വന്ന് നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് അപ്പം കിട്ടും. നമ്മൾ മൂടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലാതെ തന്നെ കറക്റ്റായിട്ട് തന്നെ അപ്പം നല്ല സോഫ്റ്റായിട്ട് വരും. ഞാനിപ്പോൾ ഒരു 1 മിനിറ്റോളം ആയപ്പോൾ തന്നെ അപ്പറ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ എല്ലാ അപ്പവും റെഡിയാക്കി എടുക്കാം. വളരെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാലും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അപ്പോൾ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തോളൂ. താങ്ക് യു.